Hello guys, welcome back to another video. അപ്പോൾ നമ്മൾ ചോദിച്ചാൽ കിടക്കാച്ച് വീഡിയോ വന്നുള്ളത് ബയൺ മോണിക്കിൻ്റെ ഐക്കോണിക് പാക്ക് ഓപ്പണിംഗ് ട്രിക്കാണ്. ജസ്റ്റ് 100 കോയിനേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കുറച്ച് വൈകി പോയി. ഇത് നമ്മൾ പാക്ക് വന്നന്ന് കറക്കിയതാണ്. അവിടെ നിന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കറക്കിയതാണ്. ബട്ട് നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കുറച്ച് തിരക്കിലായി പോയി, അത് കാരണമാണ്. അപ്പോൾ ഇങ്ങനെ ട്രിക്ക് നോക്കാം. ആദ്യം തന്നെ സ്ക്രോൾ ചെയ്തിട്ട് അടിക്ക് വരാൻ മുള്ളി കയറിന് ശേഷം എന്നിട്ട് അവസാനമുള്ള ആ സിൽവർ ബോളിനെ തൊട്ടതിന് ശേഷം സ്റ്റാറ്റ്സ് നോക്കാം. നല്ല ലാഗ് ഉണ്ട്. നമ്മൾ ലാഗ് ഫോണിലാണല്ലോ കറക്കുന്നത്, അപ്പോൾ ലാഗ് ഉണ്ടാവും. നമുക്ക് സ്റ്റാറ്റ്സ് ഒന്നും മര്യാദക്ക് നോക്കാൻ പറ്റില്ല, ലാഗ് അടിച്ചിട്ടൊക്കെ. അപ്പോൾ അത് നോക്കാം. അപ്പോൾ ഇത് വോയിസ് ഓവർ ആണ് ചെയ്യണേ. അതിന് ശേഷം ജസ്റ്റ് 100 കോയിനാണ്. എന്നിട്ട് വീണ്ടും പുറത്തേക്ക് പോയതിൻ്റെ ബാക്ക് അടിച്ചതിന് ശേഷം വീണ്ടും ഉള്ളിൽ കയറാം. റൂമിനിങ്ങനെ 3 പ്രാവശ്യം തൊടാം കേസ്. 3 പ്രാവശ്യം. അപ്പോൾ 2 പ്രാവശ്യം തൊട്ടു. 3ാമത്തെ പ്രാവശ്യം കൂടി തൊടണം. വീണ്ടും തൊട്ടു ബാക്ക് അടിക്കുക. ഇനി ജസ്റ്റ് ഒന്ന് അടിക്ക് സ്ക്രോൾ ചെയ്തിട്ട് മേലെ കയറ്റാം. എന്നിട്ട് ടാപ്പ് ചെയ്യാൻ വെച്ചാൽ 2 പ്രാവശ്യം നമുക്ക് ടാപ്പ് ചെയ്യണം. 1 പ്രാവശ്യം ടാപ്പ് ചെയ്തു, 2ാമത്തെ പ്രാവശ്യം നമ്മൾ ടാപ്പ് ചെയ്തു ബാക്ക് അടിക്കുക. അങ്ങനെ ഇസ്റാസിന് 1 പ്രാവശ്യം ടാപ്പ് ചെയ്യുക, 2 പ്രാവശ്യമാണ് ടാപ്പ് ചെയ്യാൻ ഇസ്റാസിനെ. ബാക്ക് അടിച്ചു, വീണ്ടും ടാപ്പ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ബാക്ക് അടിക്കുക. ഇനി നമുക്ക് 1 പ്രാവശ്യം കൊണ്ട് റൂമിൽ തന്നെ തൊടാം. അതിനുശേഷം നമുക്ക് സൈൻ അടിക്കാം. 100 കോയിൻ കൊടുക്കുക. സൈന് കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് ഒറ്റ ഉള്ളിൽ വിടുക. അത്രേ ഉള്ളൂ. സമയം പിങ്ക് കത്തി ലാഗ് അടിച്ച് നല്ല ലാഗ് ഉണ്ടാകുന്നു കേസ്. നല്ല ലാഗ് വെച്ചാൽ നല്ല ലാഗ്. ജസ്റ്റ് 100 കോയിൻ ഞാൻ വേറെ കറക്കിയിട്ടൊന്നുമില്ല. എൻ്റെ അപ്പോൾ 100 കോയിനാണ് ഫ്രീ കിട്ടിയ. 450 ഡൗൺലോഡ്സിൻ്റെ ക്യാമ്പയിനായിട്ട് കിട്ടിയ. ബട്ട് നമുക്ക് ഇങ്ങനെ പോയാലും നല്ല പ്ലെയറിന് തന്നൂടെ. ലിസ്റാസ് നല്ല പ്ലെയറല്ല എന്നല്ല പറയുന്നത്, ബട്ട് എൻ്റെ ലിറിവിനുണ്ട്. ആയിക്കൂടി ഞാൻ എങ്ങനെയുണ്ട് ലെഫ്റ്റ് ബാക്ക് 2 പ്ലേസിന് വെച്ച് എന്ത് ചെയ്യാനാ? ഇതാണ് പ്രശ്നം. എനിക്ക് മെയിനായി വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റൂമിനിങ്ങിനായിരുന്നു, പക്ഷെ തന്നില്ല അവർ. സാബിയാണ് ശരിക്കും എന്നാലും കുഴപ്പമില്ല. ലെഫ്റ്റ് ബാക്ക് എനിക്ക് ഇനി ആവശ്യമില്ല, റിവിന് ഓൾറെഡി ഉണ്ട്. 2 ലെഫ്റ്റ് ബാക്ക് വെച്ച് ഞാൻ എന്ത് ചെയ്യാനാ? സാറില്ല. അപ്പോൾ പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രിക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല ഒരു പ്രോബിലിറ്റി ഉള്ള ട്രിക്ക് തന്നെയാണ്. ബ്ലാക്ക് ബോളിങ്ങിന് കിട്ടും അറ്റ്ലീസ്റ്റ്. അപ്പോൾ ഇത് ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ 4 സ്കൗട്ട് ഓപ്പൺ ചെയ്യുക. 2 സ്റ്റാർ വെച്ചാൽ 2 സ്റ്റാർ 4 ഓപ്പൺ ചെയ്യുക. 1 സ്റ്റാർ വെച്ചാൽ 1 സ്റ്റാർ 4 ഓപ്പൺ ചെയ്യുക. ഏത് ഓപ്പൺ ചെയ്യണം? 4 ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഈ ബഗ് ട്രിക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കേൾക്കുന്നു. കമൻറ്റ് ചെയ്യാൻ കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിലൊക്കെ ഓക്കെ. അപ്പോൾ എല്ലാവർക്കും ഉറക്കായിരുന്നില്ല, എനിക്ക് ഉറക്കായിട്ടുണ്ട്. അതുപോലെ എല്ലാവർക്കും ഉറക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പം നിങ്ങൾ ഈ കോയിൻസിലെങ്കിൽ തിങ്കളാഴ്ചത്തെ മാച്ചിൽ കളിച്ചിട്ട് താല്പര്യമുണ്ടെങ്കിൽ ഈ ട്രിക്ക് വെച്ച് യൂസ് ചെയ്ത് കറക്കി വെക്കുക. അപ്പോൾ നമ്മൾ അടുത്ത ബാക്ക് ബെക്കാമിൻ്റെ വീരയുടെ ബാക്കാണ്. ഇതിന് വേണ്ടി സേവ് ചെയ്യുന്നത്. ഞാൻ സേവ് ചെയ്യുന്നതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സേവ് ചെയ്യുമ്പോൾ എല്ലാവരും നമ്മൾ ഇൻബോക്സിലാണ് സേവ് ചെയ്തേക്കോട്ടോ. അങ്ങനെ ചെയ്യാട്ടോ. ഇൻബോക്സിൽ സേവ് ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 കോയിൻ എടുത്തിട്ട് നമുക്ക് ഇറക്കുമ്പോൾ നല്ലൊരു ഇൻക്രീസ് കൂടും. നമുക്ക് ഐക്കോണിക് കിട്ടാനുള്ള 100 വെച്ച് കിടക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിട്ടാനുള്ള ഒരു പ്രോബിലിറ്റി കൂടുന്നതായിരിക്കും. അതാണ് ഞങ്ങൾ പറയാൻ കാരണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആണ്. അതായിരിക്കും. ബൈ.